Dear friends, welcome back to my channel, Sreeyu Talks for you. Please subscribe and support. Hi friends, ellavarkum namaskaram. Nammal innu undakkan povunnathu oru adipoli aayittulla tasty adupol thanne simple aayittu namukku veettil undakkan pattuna oru jackfruit multi purpose jackfruit jam aanu. Nammude chakka varattiyathu. Adaanu innu nammal undakkan povunnathu. Appo ellarum idu try cheythu nokka. Okay, let's get started. Appo njanide nalla palutha varikka chakkayude chakkachulakale nalla kazhugi vrithiyaakki eduthu vechittunde oru bowl il eduthu vechittunde ini namukku ee chakkachulakale kunni oru chola moonu kashnayitte murichu cut cheyidukka to appo njan ivide ellam thana cut cheyidu eduthu vechittunde. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കച്ചോള മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ട്രിപ്പായിട്ട് ഇട്ട് അടിച്ചെടുക്കാം. കുറച്ച് കുറച്ച് അടി കേട്ടോ. കുഴമ്പ് പരുവത്തിൽ വേണം നമ്മളിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പരുവം. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കിയുള്ള ചക്കച്ചുള മുഴുവൻ നമുക്ക് ഇതുപോലെ ഇട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതെല്ലാം തന്നെ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചക്ക വരട്ടിയെടുക്കാൻ വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 5 ഏലക്ക എടുത്തിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ പശുവിനെ എടുത്തിട്ടുണ്ട്. 5 പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പനി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്യാം. എല്ലാ പ്രോസസ്സും ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കണം. എല്ലാം ശർക്കരയെല്ലാം അതിൻ്റെ അകത്ത് അലിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ആയി വരണം. നമ്മുടെ ശർക്കര പനിയുടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കരയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ശർക്കര പനി ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നമ്മുടെ ശർക്കര പനിയുടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ഏലക്ക ചതച്ചെടുക്കാം. നമ്മൾ ഫൈൻ പൗഡറായിട്ട് ചതച്ചെടുക്കണം. ഇതുപോലെ വേണം നമ്മൾ ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കൊരു തളിക വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം. തളിക ഒന്ന് ചൂടാവട്ടെ. അതിനുശേഷം അതിൻ്റെ അകത്തോട്ട് 2 ടേബിൾ സ്പൂൺ പശുവിനെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പശുവിനെ ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ കുഴമ്പ് പരുവത്തിലാക്കി വെച്ച ചക്ക ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഏതാണ്ട് 30 മിനിറ്റോളം നമുക്കിതുപോലെ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വരട്ടിയെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചത്. ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു കാര്യം ശ്രദ്ധിക്കണം, ചക്ക വരട്ടുമ്പോൾ ഓട്ട് ഉരുളിയാണ് ഏറ്റവും നല്ലത്. കട്ടി കുറഞ്ഞ പാത്രമാകുമ്പോൾ നമുക്ക് അടിച്ച് തട്ടിട്ട് മോശമാവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ കുമ്പളകൾ പൊള്ളുമ്പോൾ കുമ്പളകൾ പൊട്ടിത്തെറിച്ച് ശരീരത്തിൽ പൊള്ളലേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യാട്ടോ. ഇനി നമുക്ക് ശർക്കരപ്പാരി ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യുക, കൈവിടാതെ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ കുഴമ്പ് വേവായി സെറ്റായി വരുന്ന സമയത്താണ് നമ്മുടെ ശർക്കര പനി ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ ചക്ക വറ്റിയത് നമുക്ക് പലതരത്തിൽ യൂസ് ചെയ്യാവുന്നതാണ്. ചക്ക പ്രഥമൻ ഉണ്ടാക്കാം, ചക്ക അടി ഉണ്ടാക്കാം, പിന്നെ നമ്മുടെ ബ്രെഡിൻ്റെ കൂടെയൊക്കെ ജാമായിട്ട് യൂസ് ചെയ്യാം. പല വിധത്തിൽ നമുക്ക് ഈ ഒരു ചക്ക വറ്റിയത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരുവിധ പ്രിസർവേറ്റീവ്സും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഹെൽത്തി ഓപ്ഷനാണ്. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ ചക്ക ഡ്രൈ ആയി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് 2 ടേബിൾ സ്പൂൺ പശുനെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഏലക്ക പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നിർത്താതെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചക്ക വറ്റിയത് ഇതാ ഏതാണ്ട് ഡ്രൈ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. ചക്കപ്രഥമൻ ഉണ്ടാക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചക്കപ്രഥമൻ റെഡി. ഇത് നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ചുമ്മാ വെറുതെ ഇരിക്കുമ്പോഴത്തേക്കും ഇതെടുത്ത് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക വറ്റിയത് ഇവിടെ ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഉരുളിയിൽ നിന്ന് വിട്ടുവരുന്ന ഒരു പാകമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഹായ്, നമ്മുടെ ചക്ക വറ്റിയത് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മറ്റൊരു പാത്രത്തിലോട്ട് വെച്ച് സൂക്ഷിക്കാം. നമ്മുടെ ചക്ക വറ്റിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്, കീപ് വാച്ചിങ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും തന്നെ മറന്നുപോയത്. താങ്ക് യു.